കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. അരയും തലയും മുറക്കി മുന്നണികളെല്ലാം പോയതിറങ്ങുമ്പോൾ ഇത്തവണ അംഗക്കളത്തിൽ തീപാറും എന്നുറപ്പാണ്. മറ്റു പാർട്ടികളെ പോലെ ബി ജെ പിക്ക് അത്ര പ്രാതിനിധ്യം കേരളത്തിലില്ല. ബി ജെ പിക്ക് നിലവിൽ കേരളത്തിൽ ആകെയുള്ളത് ഒരു സിറ്റിംഗ് സീറ്റ് മാത്രമാണ്. കഴിഞ്ഞ തവണ നേമത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥി ഒ രാജഗോപാൽ മത്സരിച്ച് ജയിച്ചിരുന്നു. ഇത്തവണ കൂടുതൽ സീറ്റ് ഉറപ്പിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ബി ജെ പി കരുതുന്നത്. എന്നാൽ നടപ്പിലാക്കുന്ന നിയമങ്ങൾ ജനദ്രോഹ നടപടികൾ ആയതിനാൽ തന്നെയും ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് വെല്ലുവിളി തന്നെയാണ്. എല്ലാ പാർട്ടികളും വളരെ ശക്തമായി തന്നെയാണ് പ്രചാരണ പരിപാടികൾ നടത്തി വരുന്നത്. കഴിഞ്ഞ ദിവസം എല്ലാ പാർട്ടികളും പ്രകടന പത്രികകൾ പുറത്തിറക്കിയിരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ബി ജെ പിയുടെ പ്രകടന പത്രിക തന്നെയായിരുന്നു. കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കുന്നതാണ് ബി ജെ പിയുടെ പ്രകടന പത്രിക. ഇതിനു മുൻപും ബി ജെ പി ഇത്തരത്തിൽ ഈ പ്രസ്താവനയുമായി മുൻപോട്ട് വന്നിരുന്നു. പൗരത്വ ബില്ലിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം രാജ്യത്തുടനീളം കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പര്യടനത്തിനിടെ കേരളത്തിൽ പൗരത്വ നിയമം നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അതിനെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുഖ്യമന്ത്രിക്കെതിരെ വെല്ലുവിളിയുമായി രംഗത്തെത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കാണാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെല്ലുവിളി. ബി ജെ പി പ്രകടന പത്രികയിൽ പറയുന്നത് അവർ ജയിച്ചാൽ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ സി എ എ നടപ്പിലാക്കാൻ തീരുമാനമെടുക്കുമെന്നാണ് എന്നും പൗരത്വ ഭേദഗതിയുടെ ഭാഗമായ ദേശീയ പൗരത്വ രജിസ്റ്ററുമായി മുൻപോട്ട് പോകുമെന്നുമാണ് സംഘപരിവാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ല എന്ന് നേരത്തെ തന്നെ എൽ ഡി എഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ പൗരന്മാരും സമന്മാരാണ്. പൗരന്മാരെ തരംതിരിക്കുകയാണ്. ചിലർക്ക് താമസിക്കാൻ തടവറ പണിയുക, ഇതാണ് ആർ എസ് എസിന്റെ അജണ്ട. അത് കേരളത്തിൽ എന്തായാലും ചിലവാകാൻ പോകുന്നില്ല. മതം പൗരത്വത്തിന് അടിസ്ഥാനമാക്കരുത്. ഇതാണ് മതനിരപേക്ഷതയുടെ ആണിക്കല്ല്. അതിന് ആക്കം തട്ടിയാൽ തകരുന്നത് മതനിരപേക്ഷതയും ജനാധിപത്യ വ്യവസ്ഥയുമാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷവും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു വരുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം 131 പ്രകാരം ഈ ഭേദഗതിക്കെതിരെ കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപായാലും പിൻപായാലും ഞങ്ങൾക്ക് ഒരേ വാക്കാണ്. ഇത് ബി ജെ പി നേതൃത്വം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരു കരുനിയമത്തിനും വഴങ്ങിക്കൊടുക്കാൻ എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നില്ല എന്നും പിണറായി വ്യക്തമാക്കുന്നുണ്ട്. ആർ എസ് എസ് നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന ഒരു അജണ്ടയും കേരളത്തിൽ നടപ്പാക്കത്തില്ല എന്നുറപ്പാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ വിജയിക്കുന്നത് പോലെ ബി ജെ പിക്ക് കേരളത്തിൽ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുവാൻ സാധിക്കില്ല. കേരളത്തിൽ ജീവിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ബി ജെ പിയെ പോലെ വർഗീയ വിഷമം ചേരുന്ന ഒരു പാർട്ടി അല്ല ആവശ്യം. വർഗീയതയെ തുടച്ചു നീക്കാനാണ് ഓരോ കേരളീയന്റെയും തീരുമാനം എന്ന് പറഞ്ഞാലും തെറ്റില്ല.